Kiddo phone. Hello dears. ഇന്ന് നമ്മൾ ലെറ്റർ I ആണ് പഠിക്കുന്നത്. ഏതാ ലെറ്റർ? ലെറ്റർ I. There was a little girl called Inky. Inky came into the room with an igloo. ഇൻസിയുടെ കയ്യിൽ എന്താ ഉണ്ടായിരുന്നേ? ഇൻസിയുടെ കയ്യിൽ എന്താ ഉണ്ടായിരുന്നേ? ഒരു ഇഗ്ലൂ. ഈ ഇഗ്ലൂ ആർക്ക് വേണ്ടിയാണെന്നറിയോ? ഇഗ്ലൂ നമ്മുടെ ഇങ്കി ദ മൗസിന് വേണ്ടി. അവളുടെ പെറ്റായിരുന്നു ആര്? ഇങ്കി. ആ പെറ്റിന് വേണ്ടി ഇഗ്ലൂ കൊണ്ട് കളിക്കാനായിട്ട് ചെന്നു. ഇത് കിട്ടിയ ഓർഡർ തന്നെ, ഇഗ്ലൂ കിട്ടിയ ഓർഡർ തന്നെ ഇങ്കി ദ മൗസ് സ്റ്റാർട്ടഡ് ടു പ്ലേ. കളിച്ചോണ്ടിരുന്നപ്പോഴത്തേക്കും എന്ത് പറ്റി? കളിച്ചോണ്ടിരുന്നപ്പോ എന്ത് പറ്റി? The Inky hit the table. Inky hit the table so hard. Inky നല്ല മുറുക്കെ പോയി ടേബിളിൽ ചെന്ന് മുട്ടിയപ്പോഴത്തേക്കും ആ ടേബിളിന്റെ പൊക്കത്ത് there was an ink bottle. എന്തായിരുന്നു ഉണ്ടായിരുന്നേ? There was an ink bottle. ആ ഇങ്ക് ബോട്ടിൽ മറിഞ്ഞ് താഴെ വീണു. താഴെ വീണത് ആരുടെ പൊക്കത്താ? നമ്മുടെ ഇങ്കിയുടെ മേത്ത്. Inky became wet. ആ ഇങ്ക് ബോട്ടിൽ മൊത്തം താഴെ വീണ് ഇങ്കിയുടെ മേത്തായി. അങ്ങനെ ഇങ്കി മൊത്തം നനഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്കിക്ക് ഭയങ്കര ഇറിറ്റേഷൻ. ഇങ്കിക്ക് ഈ വെക്കാൻ തുടങ്ങി. എങ്ങനെ വെക്കാൻ തുടങ്ങി? ഇത് കണ്ടതും നമ്മുടെ ഇൻസി വേഗം അമ്മയുടെ അടുത്ത് ചെന്നിട്ട് അമ്മയോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? Inky the mouse is my pet. She spilled the ink and got wet. The ink is spread all over the desk. Inky is wet. എന്താ പറഞ്ഞത്? ഒന്നുകൂടി പറയാം, ഒന്നുകൂടി പാടാം. Inky the mouse is my pet. Inky the mouse is my pet. She spilled the ink and got wet. The ink is spread all over the desk. Inky is wet. അപ്പൊ നമ്മൾ ഇന്ന് ലെറ്റർ I പഠിച്ചല്ലേ? ലെറ്റർ Iയുടെ സൗണ്ട് എന്താ? എന്താണ് സൗണ്ട്? ഈ സൗണ്ട് വെച്ചിട്ട് നമ്മൾ എന്തൊക്കെയാ കണ്ടത്? ഇൻസി, ഇൻകി, ഇങ്ക്, ഇഗ്ലൂ. പിന്നെയോ എന്തിന്റെങ്കിലും ഒരു സാധനത്തിന് ഉള്ളിൽ വെക്കണേന് എന്ന് പറയും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചത്. ഓക്കെ, അപ്പൊ ശരി, ബൈ.